Good morning, Namaste, Pranam to all brothers and sisters of India. I am Dr. Divagaran Cochin. My subject is medical science and astrology. ജലദോഷം വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കോൾഡ് ഓർ ഫ്ലൂ. The moon is the karaka of cold. ജലദോഷ കാമില പീനസാതി രമണീകൃത. During the winter season and the rainy season, the children and the old people have getting the cold or flu fever. About 200 and odd types of virus are there. Out of that, the moon is unfavorable. Moon is in the 6th house or 8th house. Or Jupiter is the karaka of kapha. And moon also. ചന്ദ്രനും വ്യാഴവുമാണ് ജലദോഷത്തിൻ്റെ കാരകഗ്രഹങ്ങൾ. ഗോചരവശാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുമ്പോഴും വ്യാഴം 6-ൽ സഞ്ചരിക്കുമ്പോഴും അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോഴും നമുക്ക് ജലദോഷം ഉണ്ടാകും. ദി കോൾഡ്. ദി മൂൺ ആൻഡ് ദി ജുപ്പിറ്റർ ആർ in the 6th house or in the 8th house, we feel cold or flu fever. So the sun is the karaka of health. Sun also very important. പ്രകൃതിയുടെ വൈദ്യനാണ് സൂര്യൻ. സൂര്യൻ അനുകൂലമായിട്ട് നിൽക്കുകയും ചന്ദ്രൻ അനുകൂലമായിട്ട് നിൽക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജലദോഷം ഉണ്ടാകില്ല. ജലദോഷത്തിന് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സംഗതിയുണ്ട്. ചിലർക്ക് ജലദോഷം വന്നാൽ ഉടനെ ചുമയുണ്ടാകും. അങ്ങനെ ചുമയുണ്ടായിക്കഴിഞ്ഞാൽ ചുമ പെട്ടെന്ന് മാറിപ്പോകാതെ, വൈറസിൻ്റെ എഫക്റ്റ് ഉണ്ടാണെങ്കിൽ പെട്ടെന്ന് മാറിപ്പോകാതെ വിഷമിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചുക്ക്, കുരുമുളക്, തിപ്പലി, തുളസിയില ഇവയിട്ട് വെള്ളം തിളപ്പിച്ച് ചക്കര ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ആ കഫം അല്ലെങ്കിൽ ആ ജലദോഷം പെട്ടെന്ന് 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് മാറിപ്പോകുവാനായിട്ട് ഇടയുണ്ട്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ജലദോഷം വന്നു കഴിഞ്ഞാൽ അത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരവസ്ഥയുണ്ട്. ഇന്നിപ്പോൾ ഈ കൊറോണ വൈറസ് വളരെയേറെ എഫക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് നമുക്ക് ഇമ്മ്യൂണൽ പവർ, നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ദിവസവും നമുക്ക് ചെറുനാരങ്ങ നീര്, തുളസിയുടെ നീര്, കുരുമുളക് പൊടി, ഇഞ്ചി നീര്, ചെറുനാരങ്ങ നീര്, ഇത് 1 സ്പൂൺ വീതം ഡെയിലി രാവിലെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് രോഗപ്രതിരോധ ശക്തി ഉണ്ടാവുകയും ഈ കൊറോണ വൈറസ് പോലുള്ള രോഗങ്ങൾ നമുക്ക് വരാതിരിക്കുവാനും സഹായിക്കും. അപ്പോൾ ആർക്കെങ്കിലും ജലദോഷം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ തുളസി സർവ്വരോഗ ശമനിയാണ്. തുളസിയുടെ ഇലയും ചുക്ക്, കുരുമുളക്, ഒരല്പം തിപ്പലിയും കൂടി ചേർത്ത് വെള്ളം തിളപ്പിച്ച് 3 നേരം കുടിച്ചാൽ മതി, നമ്മുടെ രോഗം മാറിക്കിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ ഈ മഴക്കാലമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മഴക്കാലം ഈ ജലദോഷം പോലുള്ള അസുഖങ്ങൾ പെട്ടെന്ന് പകരുവാനായിട്ട് ഇടയുണ്ട്. അതിനാൽ ആകുന്നതും നമ്മൾ രോഗപ്രതിരോധ ശക്തി നേടുന്നത് വളരെ നല്ലതാണ്. ജലദോഷം, അതുപോലെ പനി, അതുപോലെ ചുമ, ഇത് ഇപ്പോൾ വന്നാൽ അത് വളരെയേറെ ദോഷഫലങ്ങൾ ഉണ്ടാക്കും. Thank you very much. If you like my subject, please subscribe it and the bell button switch on. I'll come tomorrow with other subject.